എടി ഒരു മിനിറ്റ് ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ. ചേട്ടാ, നാളെ അശ്വതിക്ക് ഒരു ഇന്റർവ്യൂ ഉണ്ടെന്ന്. അവളെ ഒന്ന് റെയിൽവേ സ്റ്റേഷൻ വരെ കൊണ്ടുവിടാൻ വേണ്ടി പറ്റുമോ? ഇല്ല, നാളെ നാളെ ഞാൻ ബിസിയാണ്, ഭയങ്കര ബിസിയാണ്. നാളെ രാവിലെ തിരക്കാണ്, ഉച്ചയ്ക്കും തിരക്കാണ്, വൈകുന്നേരവും തിരക്കാണ്. അല്ല, രാവിലെ 9 മണിക്ക് അവർക്ക് ഇന്റർവ്യൂ. 9 മണിക്ക് ഒരു 8:30 കൊണ്ടാക്കാൻ വേണ്ടി പറ്റുമോ ഇയാൾക്ക്? 8:30 ഇല്ല ഇല്ല, തിരക്കാ, ഭയങ്കര ബിസിയാണ്. എന്നാലും ഒന്ന് നോക്ക്. പാവല്ലേ, ജോലിയുടെ കാര്യത്തിന് വേണ്ടിട്ടല്ലേ. ഒഴിവാക്കാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾ ഉള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ നോക്കായിരുന്നു. കഷ്ടമല്ലേ, ഒന്ന് നോക്കടേ. ഇല്ല, പറ്റത്തില്ല, തിരക്കാ. പറ്റത്തില്ലല്ലേ? പറ്റത്തില്ലടി ചേട്ടൻ, നാളെ ഭയങ്കര ബിസിയാ. നീ വേറെ ആരെങ്കിലും ഒന്ന് വിളിച്ചു നോക്ക് കേട്ടോ. ശരിയടി എങ്കി.